my dear physics warriors, welcome to Vedantu Malayalam channel. എല്ലാവർക്കും Vedantu Malayalam channelലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ ഏതാ മക്കളെ? യെസ്, ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഫസ്റ്റ് സെഷൻ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കുറച്ച് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ്. യെസ്, ഈ വരുന്ന റേഡിയേഷൻ അല്ലെങ്കിൽ ലൈറ്റിന് എന്തുണ്ട്? പാർട്ടിക്കൽ നേച്ചർ ഉണ്ട്. ഓൾറെഡി അത് വേവ് ആണ് നമുക്കറിയാം, അതിന് പാർട്ടിക്കൽ നേച്ചർ ഉണ്ട്. സോ അത് നമ്മൾ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയും. ദെൻ നമ്മൾ പറയാൻ പോകുന്നത് മാറ്റർ നമുക്കറിയാം പാർട്ടിക്കൽ നേച്ചർ ആണ്, പക്ഷേ അതിനെന്തുണ്ട്? അത് വേവ് നേച്ചറും പൊസസ് ചെയ്യുന്നുണ്ട്. ദെൻ ഓഫ് കോഴ്സ് നമ്മൾ പഠിക്കാൻ പോകുന്ന വേറൊരു എക്സ്പെരിമെന്റ് ആണ് ഡേവിസൺ-ജെർമർ എക്സ്പെരിമെന്റ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. സോ നമുക്കറിയാം ഇത്രയും കാര്യങ്ങളും വളരെ ഈസിയാണ്. ഓക്കെ, സോ യെസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ സെക്കൻഡ് സെഷൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ലൈറ്റ് വരുന്നുണ്ട്, ആ ലൈറ്റിന് നമ്മൾ ഈ പറയുന്ന മാറ്ററുമായിട്ട് അല്ലെങ്കിൽ പാർട്ടിക്കിളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യണമെങ്കിൽ അതിനെന്ത് വേണം? യെസ്, അതിനൊരു പാർട്ടിക്കൽ ബിഹേവിയർ വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് യെസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, ലൈറ്റ് ഒരു സ്പെസിഫിക് ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് എനർജിയിൽ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യെസ്, ഈ ഇലക്ട്രോൺസ് അതിൽ നിന്ന് എമിറ്റ് ആവും. ഓക്കെ, ലൈറ്റ് ഒരു സ്പെസിഫിക് ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ ഒരു സ്യൂട്ടബിൾ എനർജിയിൽ വരുമ്പം അവിടെ നിന്ന് ഇലക്ട്രോൺസ് മെറ്റലിൻ്റെ സർഫസിൽ നിന്ന് ഇലക്ട്രോൺസ് എമിറ്റ് ആയി പോകും. ക്ലിയർ? അതാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്നത്. സോ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഈ ഇലക്ട്രോൺസ് എമിറ്റ് ആയി പോകണമെന്നുണ്ടെങ്കിൽ, ഈ ലൈറ്റ് വരുമ്പം ഇലക്ട്രോൺസ് എമിറ്റ് ആയി പോകണമെന്നുണ്ടെങ്കിൽ ഈ ഇലക്ട്രോൺ അല്ലെങ്കിൽ ഈ പാർട്ടിക്കിളുമായിട്ട് ഈ ലൈറ്റിലുള്ള ഏതോ ഒരു സംഭവം, ഓക്കെ, ഒരു പാർട്ടിക്കിൾ എന്ത് ചെയ്യണം? ഇൻട്രാക്ട് ചെയ്യണം. ആ പാർട്ടിക്കിൾ എന്താണ്? ദാറ്റ് ഈസ് നോൺ ആസ് യെസ് ഫോട്ടോൺസ്. ഓക്കെ, സോ ഈ റേഡിയേഷൻ്റെ ഉള്ളിലുള്ള ഫോട്ടോൺസ് ആണ് ഈ പാർട്ടിക്കിളായിട്ട് ബിഹേവ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേവ് നേച്ചറാണ് പ്രോസസ് ചെയ്യുന്നത്. പക്ഷേ യെസ്, ഇതിനുള്ളിൽ പാർട്ടിക്കിളായിട്ട് ബിഹേവ് ചെയ്യുന്നത് ആരാണ്? ഫോട്ടോൺസ് ആണ്. ആൻഡ് ഈ ഫോട്ടോൺസിന്റെ എനർജി എന്താണ്? Hν ആണ്. ഓക്കെ, ഫോട്ടോണിന്റെ എനർജി എന്ന് പറയുന്നത് Hν ആണ്. ആൻഡ് ഓഫ് അതിന് ആരുണ്ട്? മൊമെന്റം ഉണ്ട്. ഓക്കെ, ഈ ഫോട്ടോൺസിന് ആരുണ്ട്? യെസ്, എനർജി ഉണ്ട്, മൊമെന്റം ഉണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അത് ആരുടെ സ്പീഡിലാണ് ട്രാവൽ ചെയ്യുന്നത്? ലൈറ്റിന്റെ സ്പീഡിലായിരിക്കും ട്രാവൽ ചെയ്യുന്നത്, വിച്ച് ഇസ് c which is equal to 3 × 10⁸ m/s. ഓക്കെ, ലൈറ്റിന്റെ സ്പീഡിലായിരിക്കും അത് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫോട്ടോൺ എന്തൊക്കെയുണ്ട്? എനർജി ഉണ്ട്, മൊമെന്റം ഉണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അതിനൊപ്പം തന്നെ അത് ട്രാവൽ ചെയ്യുന്നത് ലൈറ്റിന്റെ സ്പീഡിലായിരിക്കും. ക്ലിയർ? ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫോട്ടോണിന്റെ എനർജി. ഓക്കെ, ഫോട്ടോണിന് എനർജി ഉണ്ട്. ആ എനർജി എന്ന് പറയുന്നത് ഇൻറ്റൻസിറ്റീനെ ഡിപ്പെൻഡ് ചെയ്യുന്നേ ഇല്ല. ഓക്കെ, വിച്ച് ഇസ് ഇൻഡിപെൻഡന്റ് ഓഫ് ഇൻറ്റൻസിറ്റി. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഓക്കെ, സോ ഫോട്ടോണിന്റെ എനർജി എന്ന് പറയുന്നത് ഇൻറ്റൻസിറ്റിയുമായിട്ട് യാതൊരുവിധ ബന്ധമില്ല. വരുന്ന റേഡിയേഷന്റെ ഇൻറ്റൻസിറ്റിയുമായിട്ട് ഫോട്ടോണിന്റെ എനർജിക്ക് യാതൊരുവിധ ബന്ധമില്ല. ക്ലിയർ അല്ലേ? ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്നത് ഫോട്ടോൺസ് ആർ ഇലക്ട്രിക്കലി ന്യൂട്രൽ. ഓക്കെ, ഫോട്ടോൺസ് ആർ ഇലക്ട്രിക്കലി ന്യൂട്രൽ എന്ന് പറയാൻ കാരണം എന്താണ്? യെസ്, അതിന് ചാർജ് ഒന്നുമില്ല. ഓക്കെ, ചാർജ് ഒന്നുമില്ല. ആൻഡ് ഇത് ഒരു ഇലക്ട്രിക് ഫീൽഡിൽ വെച്ചാലും മാഗ്നറ്റിക് ഫീൽഡിൽ വെച്ചാലും അതിന് ഡിഫ്ലക്ഷൻ ഒന്നും ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാണ്? യെസ്, അതിന് ചാർജ് ഒന്നുമില്ല. ഓക്കെ, സോ ഫോട്ടോൺസ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കലി ന്യൂട്രൽ ആണ്. ആൻഡ് ഓഫ് കോഴ്സ് അത് ഇലക്ട്രിക് ഫീൽഡിലും അതുപോലെ തന്നെ മാഗ്നറ്റിക് ഫീൽഡിലും വെച്ച് അത് ഡിഫ്ലക്റ്റ് ചെയ്യില്ല. ക്ലിയർ? സോ ഈ റേഡിയേഷൻ വരുന്നു, നമ്മുടെ പാർട്ടിക്കിളിൽ ഇൻട്രാക്ട് ചെയ്യുന്നു. അപ്പം ഈ റേഡിയേഷൻ വരുന്നു, പാർട്ടിക്കിളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഇറ്റ് ഇസ് എ കൊളീഷൻ, റൈറ്റ്? അപ്പം ഈ കൊളീഷനിൽ അതായത് നമ്മുടെ ഫോട്ടോൺ വരുന്നു ഇലക്ട്രോണുമായിട്ട് അല്ലെങ്കിൽ പാർട്ടിക്കിളുമായിട്ട് കൊളൈഡ് ചെയ്യുന്നു. സോ നമ്മുടെ മൊമെന്റം ആൻഡ് എനർജി, ഓക്കെ, മൊമെന്റം ആൻഡ് എനർജി എന്ന് പറയുന്നത് ഈ കൊളീഷൻ പ്രോസസ്സിൽ മൊമെന്റം ആൻഡ് എനർജി എന്ന് പറയുന്നത് എന്തായിരിക്കും? കൺസേർവ്ഡ് ആയിരിക്കും. ക്ലിയർ? സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാർട്ടിക്കൽ നേച്ചർ ഓഫ് വേവ് അല്ലെങ്കിൽ ലൈറ്റ് നമുക്ക് പറയാനുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ പാർട്ടിക്കിൾ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ആരാണ്? ഫോട്ടോൺ ആണ്. ദെൻ ഈച്ച് ഫോട്ടോൺ ഇസ് ഹാവിങ് എനർജി Hν ആൻഡ് ഓഫ് കോഴ്സ് മൊമെന്റം ഉണ്ട്. ആൻഡ് അതിന്റെ വെലോസിറ്റി അല്ലെങ്കിൽ സ്പീഡ് എന്ന് പറയുന്നത് ലൈറ്റിന്റെ സ്പീഡാണ്. ആൻഡ് ഫോട്ടോണിന്റെ എനർജി എന്ന് പറയുന്നത് വരുന്ന റേഡിയേഷൻ അല്ലെങ്കിൽ ഈ ഫോട്ടോൺ ഇരിക്കുന്ന റേഡിയേഷന്റെ ഇന്റൻസിറ്റിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധമില്ല. ആൻഡ് നെക്സ്റ്റ് ഇസ് ഫോട്ടോൺസ് ആർ ഇലക്ട്രിക്കലി ന്യൂട്രൽ. ഓക്കെ, ഫോട്ടോൺസ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കലി ന്യൂട്രൽ ആണ്. അതിന് ചാർജസ് ഒന്നുമില്ല. ഇലക്ട്രിക് ഫീൽഡിലാണെങ്കിലും മാഗ്നറ്റിക് ഫീൽഡിലാണെങ്കിലും അതിനൊരു ഡിഫ്ലക്ഷനും ഉണ്ടായിരിക്കില്ല. ആൻഡ് ഈ ഫോട്ടോണും അതുപോലെ തന്നെ പാർട്ടിക്കിളുമായിട്ടുള്ള ഇന്ററാക്ഷൻ അല്ലെങ്കിൽ കൊളീഷൻ എന്ന് പറയുന്ന ഈ പ്രോസസ്സിൽ നമ്മൾ ഈ പറയുന്ന മൊമെന്റം ആണെങ്കിലും എനർജി ആണെങ്കിലും കൺസേർവ്ഡ് ആയിരിക്കും. ക്ലിയർ? സോ ദിസ് ഇസ് ഓൾ അബൌട്ട് പാർട്ടിക്കൽ നേച്ചർ ഓഫ് ലൈറ്റ്. ക്ലിയർ അല്ലേ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക അല്ലെങ്കിൽ ലൈവ് ചാറ്റിൽ മെസ്സേജ് ചെയ്യാം.
ദെൻ വേവ് നേച്ചർ ഓഫ് മാറ്റർ. അപ്പം നമുക്കറിയാം മാറ്റർ എന്ന് പറഞ്ഞാൽ വേവ് പാർട്ടിക്കൽ നേച്ചറാണ്. അപ്പം ആ മാറ്ററിലുള്ള എന്തുണ്ട്? യെസ്, അവിടെ വേവ് നേച്ചർ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ പറയുന്ന മാറ്ററിൽ മൂവിങ് പാർട്ടിക്കിൾസ്, ഓക്കെ, മൂവിങ് പാർട്ടിക്കിൾസ് എന്ത് പ്രോസസ്സ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്? വേവ് നേച്ചർ പ്രോസസ്സ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, സോ അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമാണ് 1924 ഡി ബ്രോയി എന്ന് പറയുന്ന സയന്റിസ്റ്റ് ഒരു സംഭവം കണ്ടുപിടിച്ചു. ദാറ്റ് ഈസ് നത്തിങ് ബട്ട് ഡി ബ്രോയി വേവ് ലെങ്ത്, ദാറ്റ് ഈസ് ലാംഡ. ഓക്കെ, സോ ഇങ്ങനെ ഒരു വേവ് ലെങ്ത് കണ്ടുപിടിച്ചു. ആ വേവ് ലെങ്ത് എന്തിനാണ് കണ്ടുപിടിക്കുന്നത്? വേവ് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള കാരണം എന്താണ്? യെസ്, ഈ പാർട്ടിക്കിൾ വേവ് നേച്ചർ പ്രോസസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു വേവ് ലെങ്ത് ഉണ്ടായിരിക്കുമല്ലോ. സോ ആ വേവ് ലെങ്ത് എന്ന് പറയുന്നത് വിച്ച് ഇസ് ഈക്വൽ ടു h ഡിവൈഡഡ് ബൈ mv. h എന്ന് പറഞ്ഞാൽ പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്, m എന്ന് പറഞ്ഞ മാസ് ആണ്, v എന്ന് പറഞ്ഞ വെലോസിറ്റി ആണ്. and നമുക്കറിയാം മാസ് ഇൻറ്റു വെലോസിറ്റി വിച്ച് ഇസ് ഈക്വൽ ടു മൊമെന്റം, ദാറ്റ് ഇസ് h ബൈ p. ഓക്കെ, സോ ഡി ബ്രോയി വേവ് ലെങ്ത് എന്ന് പറയുന്നത് വിച്ച് ഇസ് ഈക്വൽ ടു h ബൈ p. ക്ലിയർ? സോ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ ഇക്വേഷൻ എങ്ങനെ വന്നേന്നുള്ളതാണ്. നമുക്കറിയാം E which is equal to h mu. ഒരു ഫോട്ടോണിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ എനർജി എന്താണ്? h mu ആണ്. നമുക്കറിയാം ഫോട്ടോൺ പാർട്ടിക്കിൾ ആയിട്ടാണെന്നുണ്ടെങ്കിൽ അതിന്റെ എനർജി എന്ന് പറയുന്നത് യെസ് mc² ആയിരിക്കും. m മാസ് ഉള്ള ഒരു പാർട്ടിക്കിൾ ആണെങ്കിൽ അതിന്റെ എനർജി എന്ന് പറയുന്നത് mc² ആയിരിക്കും. സോ ഇവിടെയും ഈ ആണ്, ഇവിടെയും ഈ ആണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എഴുതാം h mu which is equal to mc². സോ mu എന്ന് പറഞ്ഞാൽ എന്താണ്? which is equal to z by lambda. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. c by lambda which is equal to mc². സോ ഇവിടെയുള്ള ഈ സിയും ഇതും കട്ടായി പോകുന്നു. സോ നമുക്ക് കിട്ടും h by lambda which is equal to mc. ക്ലിയർ? h by lambda which is equal to mc എന്ന് നമുക്ക് കിട്ടും. ആൻഡ് mc, m എന്ന് പറഞ്ഞാൽ മാസ് ആണ്, ആൻഡ് c എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെലോസിറ്റി ആണ്. സോ നമ്മൾ നേരത്തെ പറഞ്ഞു മാസ് ഇൻറ്റു വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ദാറ്റ് ഇസ് മൊമെന്റം. സോ ഞാൻ എഴുതാൻ പോവാണ്. ഒന്ന് ഞാൻ ഈ ഇക്വേഷൻ റീഅറേഞ്ച് ചെയ്തു, h ബൈ പി. ഓക്കെ, എം സിക്ക് പകരം ഞാൻ പി എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. h ബൈ പി വിച്ച് ഇസ് ഈക്വൽ ടു ലാംഡ. ഓക്കെ, ഡി ബ്രോഗ്ലി വേവ് ലെങ്ത്. ഓക്കെ അല്ലേ? നമ്മൾ എന്താ ചെയ്തത്? നമുക്കറിയാം ഈ രണ്ട് ഇക്വേഷൻസ് നമുക്കറിയാം എനർജിയുടെ. നമ്മൾ ആ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, ഇക്വേറ്റ് ചെയ്തു. ദെൻ നമുക്ക് മ്യൂ എന്ന് പറയുന്ന ഫ്രീക്വൻസി വിച്ച് ഇസ് ഈക്വൽ ടു സി ബൈ ലാംഡ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് ഇക്വേഷൻ. സോ അത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, സി ക്യാൻസൽ ആയി പോയി. നമുക്ക് കിട്ടി h ബൈ ലാംഡ വിച്ച് ഇസ് ഈക്വൽ ടു mc. mc എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? മൊമെന്റം ആണ്. ഓക്കെ, സോ നമുക്ക് കിട്ടും h ബൈ ലാംഡ വിച്ച് ഇസ് ഈക്വൽ ടു p. ആൻഡ് നമുക്ക് വേവ് ലെങ്ത് കിട്ടണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? h ബൈ p വിച്ച് ഇസ് ഈക്വൽ ടു ലാംഡ. ഓക്കെ, ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതി. ഇനി ഈ പാർട്ടിക്കിൾ അല്ലെങ്കിൽ ഇലക്ട്രോൺ എന്ന് പറയുന്നത് വി എന്ന് പറയുന്ന ഒരു പൊട്ടൻഷ്യലിൽ ആക്സിലറേറ്റ് ചെയ്യുവാണ്. ഓക്കെ, വി എന്ന് പറയുന്ന പൊട്ടൻഷ്യലിൽ ആക്സിലറേറ്റ് ചെയ്യുവാണ്. അപ്പൊ നമുക്ക് അഗൈൻ അറിയാം ലാംഡ വിച്ച് ഇസ് ഈക്വൽ ടു h ബൈ പി അല്ലെങ്കിൽ h ബൈ എം സി അല്ലെങ്കിൽ h ബൈ എം വി, മാസ് ഇൻറ്റു വെലോസിറ്റി. ക്ലിയർ? സോ ഇവിടെ ഞാൻ പറയുവാണ്, നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്, ദാറ്റ് ഇസ് p² by 2m which is equal to kinetic energy. പഠിച്ചിട്ടുള്ള ഇക്വേഷൻ അല്ലേ? p² divided by 2m which is equal to kinetic energy. kinetic energyക്ക് ഞാൻ E എന്ന് മാത്രം കൊടുക്കുവാണ്. ഓക്കെ, kinetic energyക്ക് ഞാൻ E എന്ന് മാത്രം കൊടുക്കുവാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ മൊമെന്റത്തിന്റെ ഇക്വേഷൻ അവിടെ നിന്ന് കണ്ടുപിടിക്കുവാണെങ്കിൽ മൊമെന്റത്തിന്റെ ഇക്വേഷൻ എന്തായിരിക്കും? √2me അല്ലേ? യെസ്, p² by 2m which is equal to kinetic energy E എന്ന് ഞാൻ കൊടുക്കുവാണ്. ഓക്കെ, സോ എനിക്ക് p എന്ന് പറയുന്ന ഇക്വേഷൻ എന്ത് കിട്ടും? p which is equal to √2me എന്ന് കിട്ടും. ഞാൻ അതിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. ലാംഡ, ഓക്കെ, 1 second, ലാംഡ which is equal to ഓക്കെ h by √2me. E എന്ന് പറയുന്നത് ഇവിടെ കൈനറ്റിക് എനർജി ആണ്. അതിന് എനിക്ക് എന്ത് കൊടുക്കാം? യെസ്, പൊട്ടൻഷ്യൽ എനർജിക്ക് ഈക്വൽ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. സോ വിച്ച് ഇസ് ഈക്വൽ ടു EV. ഓക്കെ, ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറയുന്നത് QV ആണ്, ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറയുന്നത് E ആണ്, ആൻഡ് അത് ആക്സിലറേറ്റ് ചെയ്യുന്ന പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് V ആണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കുവാണ് ലാംഡ വിച്ച് ഇസ് ഈക്വൽ ടു h ബൈ √2meV. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ വാല്യൂസ് കൊടുക്കുവാണ്. ഓക്കെ അല്ലേ? ഇതിന്റെ വാല്യൂസ് കൊടുക്കുവാണ്. അപ്പൊ നമുക്കറിയാം h എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിച്ച് ഇസ് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ്. ഓക്കെ, h എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്. സോ ആ എച്ചിന്റെ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6.6 ഇൻറ്റു 10⁻³ ആണ്. ആൻഡ് നമുക്കറിയാം യെസ് മാസ് ഓഫ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് വിച്ച് ഇസ് ഈക്വൽ ടു 9.1 ഇൻറ്റു 10⁻³ ആണ്. ആൻഡ് ഡെഫിനറ്റ്ലി ഇ എന്ന് പറയുന്നത് ഓക്കെ ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറയുന്നത് 1.6 ഇൻറ്റു 10⁻⁻19 ആണ്. ഓക്കെ, അപ്പം ഈ വാല്യൂസ് ഒക്കെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ദെൻ റിമൈനിങ് ഒരു വി മാത്രമാണുള്ളത്, പൊട്ടൻഷ്യൽ മാത്രമാണുള്ളത്. ഇത്രയും വാല്യൂ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 12.24 ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് വി ആംസ്ട്രോങ്. ഓക്കെ, സോ ഇതാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ഓക്കെ അല്ലേ? നമ്മൾ എന്താ ചെയ്തത്? യെസ്, നമുക്കറിയാം p²/2m. ഓക്കെ, p²/2m വിച്ച് ഇസ് ഈക്വൽ ടു കൈനറ്റിക് എനർജി. ഓക്കെ, കൈനറ്റിക് എനർജി ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമ്മൾ മൊമെന്റത്തിന് ഇക്വേഷൻ കണ്ടുപിടിച്ചു, നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു. ദെൻ ഇ വിച്ച് ഇസ് ഈക്വൽ ടു കൈനറ്റിക് എനർജി വിച്ച് ഇസ് ഈക്വൽ ടു ഇ v0 നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു. സോ ഇ വി കൊടുത്തു. ഇ എന്ന് പറഞ്ഞ ഇലക്ട്രോണിന്റെ ചാർജ് ആണ്, വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആക്സിലറേറ്റ് ചെയ്യുന്ന പൊട്ടൻഷ്യൽ ആണ്. സോ നമുക്ക് ഇത്രയും വാല്യൂസ് അറിയാം. അറിയാത്തത് അൺനോൺ എന്ന് പറയുന്നത് വി മാത്രമാണ്. സോ ആ വി അവിടെ മാത്രം നിർത്തി കഴിഞ്ഞ് ബാക്കി എല്ലാ വാല്യൂസും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്തായിരിക്കും? യെസ്, 12.24 ഡിവൈഡഡ് ബൈ റൂട്ട് വി ആംസ്ട്രോങ്. ഓക്കെ, ക്ലിയർ? യെസ്. അപ്പം ഇതാണ് വേവ് നേച്ചർ ഓഫ് മാറ്റർ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? സോ ഇനി നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നതാണ് ഡേവിസൺ ആൻഡ് ജെർമർ എക്സ്പെരിമെന്റ്. വളരെ ഈസി ആയിട്ടുള്ളൊരു എക്സ്പെരിമെന്റ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആരുണ്ട്? ഇവിടെ ഒരു ഫിലമെന്റ് ഉണ്ട്. ഓക്കെ, ഇവിടെ നമുക്കൊരു ഫിലമെന്റ് കാണാം. ടങ്സ്റ്റൺ ഫിലമെന്റ് ആണ്. ഓക്കെ, ടങ്സ്റ്റൺ ഫിലമെന്റ് എന്ന് പറഞ്ഞാൽ ഹീറ്റിന് സെൻസിറ്റീവ് ആണ്. ആൻഡ് അത് എന്തുമായിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്? ബേരിയം ഓക്സൈഡുമായിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ? ടങ്സ്റ്റൺ ഫിലമെന്റ് ആണ്, ബേരിയം ഓക്സൈഡ് കോട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് അത് കണക്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം ഒരു ലോ ടെൻഷൻ ബാറ്ററി ആയിട്ട് നമ്മൾ കണക്ട് ചെയ്തേക്കാണ്. ഒരു ലോ വോൾട്ടേജ് ആണ് അവിടെ സപ്ലൈ ആവുന്നത്. ഓക്കെ, സോ ഈ വോൾട്ടേജ് വരുമ്പം ഈ ഫിലമെന്റ് എന്താവും? ടങ്സ്റ്റൺ ഫിലമെന്റ് എന്താവും? യെസ്, ഹീറ്റ് കയറും. ഹീറ്റ് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ. യെസ്, എന്തായാലും നമ്മൾ പഠിച്ചൊരു കാര്യമുണ്ടല്ലോ. യെസ്, ദാറ്റ് ഇസ് തെർമിയോണിക് എമിഷൻ. ഓക്കെ, തെർമിയോണിക് എമിഷൻ. ഓക്കെ, തെർമിയോണിക് എമിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹീറ്റ് വരുന്നതിനനുസരിച്ചിട്ട് ഇലക്ട്രോൺസ് എമിറ്റ് ആവും. സോ ഇവിടെയും ഈ ഒരു ലോ വോൾട്ടേജ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്നും ഇലക്ട്രോൺസ്, ഈ ഫിലമെന്റിൽ നിന്നും ഇലക്ട്രോൺസ് എമിറ്റ് ആവാൻ തുടങ്ങും. ഓക്കെ, സോ ഇലക്ട്രോൺസ് ഇങ്ങനെ പോകും. ക്ലിയർ? സോ അങ്ങനെ ഇലക്ട്രോൺസ് പോകുന്ന സമയത്ത് ഇവിടെ ആരുണ്ട്? യെസ്, നമ്മുടെ ആക്സിലറേറ്റിംഗ് ആനോഡ് ഉണ്ട്, പോസിറ്റീവ് ആയിട്ടുള്ള ആനോഡ് ഉണ്ട്. അപ്പം ഇലക്ട്രോൺസ് ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യും? അതിനെന്ത് ചെയ്യണം? അത് ഈ ഒരു ആനോഡ് അല്ലെങ്കിൽ ഈ ഒരു പ്ലേറ്റ് എന്ത് ചെയ്യും? അതിനെ അട്രാക്ട് ചെയ്യും. ഓക്കെ, അതിൻ്റെ ആ ആക്സിലറേഷൻ കൂട്ടാൻ വേണ്ടി നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഹൈ ടെൻഷൻ ബാറ്ററി ആയിട്ട് ഈ ഒരു പ്ലേറ്റ് അല്ലെങ്കിൽ ഈ ഒരു ആക്സിലറേറ്റിംഗ് ആനോഡ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. സോ വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ച് എന്താ സംഭവിക്കുക? വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ചിട്ട് യെസ് ഈ ഇലക്ട്രോൺസ് വരുന്ന ഇലക്ട്രോൺസിൻ്റെ ഒക്കെ ഭയങ്കര സ്പീഡിൽ എന്ത് ചെയ്യും? ഈ ആനോഡ് അട്രാക്ട് ചെയ്യും അല്ലെങ്കിൽ അതിൻ്റെ ആക്സിലറേഷൻ കൂട്ടും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഹൈ ടെൻഷൻ ബാറ്ററി കൊടുക്കുന്നത്. ക്ലിയർ? സോ നമുക്ക് മനസ്സിലായി ഇവിടുന്ന് ഇലക്ട്രോൺസ് ഒക്കെ വരുന്നു. അപ്പം ഇവിടെ വരെയുള്ള ഈ ഒരു സെറ്റപ്പിന് നമ്മൾ പറയുന്ന പേരാണ് ഇലക്ട്രോൺ ഗൺ. ഓക്കെ, ആക്സിലറേറ്റ് ടു പാർട്ടിക്കിൾ വെലോസിറ്റി. ക്ലിയർ? ഇലക്ട്രോൺ ഗൺ. ഓക്കെ, സോ എന്താ നമ്മൾ പറഞ്ഞത്? ഫിലമെന്റ് ഉണ്ട്, ടങ്സ്റ്റൺ ഫിലമെന്റ് ആണ്. അവിടെ നമ്മൾ ഒരു ലോ വോൾട്ടേജ് ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടെ എന്താവും? ഹീറ്റ് വരും. ഹീറ്റ് വരുമ്പം ഇലക്ട്രോൺസ് അവിടെ നിന്ന് എമിറ്റ് ആവും. ആ ഇലക്ട്രോൺസിന് എന്ത് ചെയ്യും? ഒരു പോസിറ്റീവ് ആക്സിലറേറ്റിംഗ് ആനോഡ് ഉണ്ട്. ആ ആക്സിലറേറ്റിംഗ് ആനോഡിലോട്ട് ഹൈ വോൾട്ടേജ് നമ്മൾ അപ്ലൈ ചെയ്തേക്കാണ്. അപ്പം ഈ വരുന്ന ഇലക്ട്രോൺസിന്റെ ആക്സിലറേഷൻ കൂടും. അത്രയും ഒരു സ്പീഡിൽ ഇതിന് ട്രാവൽ ചെയ്യും. ഓക്കെ, ദെൻ ഈ ഒരു സെറ്റപ്പിനാണ് നമ്മൾ ഇലക്ട്രോൺ ഗൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സോ ഇവിടെ ഒരു നാരോ ഓപ്പണിംഗ് ആണുള്ളത്. ആ നാരോ ഓപ്പണിങ്ങിലൂടെ ഈ ഇലക്ട്രോൺ ബീം എന്ത് ചെയ്യും? യെസ്, പുറത്ത് വരും. പുറത്ത് വന്നിട്ട് അത് എവിടെയാണ് വരുന്നത്? യെസ്, നമ്മുടെ നിക്കൽ ക്രിസ്റ്റൽ ആണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ ആരുള്ളത്? നിക്കൽ ക്രിസ്റ്റൽ. ഓക്കെ, നിക്കൽ ക്രിസ്റ്റൽ ഉണ്ട്. സോ ഈ ഇലക്ട്രോൺസ് ഇവിടെ നിന്ന് വരുന്ന ഇലക്ട്രോൺ ബീം ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യും. ഹിറ്റ് ചെയ്ത് എന്ത് ചെയ്യും? അത് സ്കാറ്റർ ചെയ്യും. ഓക്കെ, ഇലക്ട്രോൺ ബീം വന്ന് ഇവിടെ നിക്കൽ ക്രിസ്റ്റലിൽ വരുന്നു. ദെൻ അതെന്ത് ചെയ്യും? സ്കാറ്റർ ചെയ്യും. സ്കാറ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? യെസ്, അത് പല ഡയറക്ഷനിലോട്ട് പോവാം. അപ്പൊ നമുക്ക് ഇവിടെ എന്തുണ്ട്? ഒരു മൂവബിൾ ഡിറ്റക്ടർ ഉണ്ട്. ഓക്കെ, മൂവബിൾ ഡിറ്റക്ടർ ഉണ്ട്. മൂവബിൾ ഡിറ്റക്ടറിന്റെ ഗുണം എന്താണ്? യെസ്, സ്കാറ്റർ ചെയ്ത് പോയിട്ടുള്ള ബീം എവിടെ തന്നെ വന്നിട്ടുണ്ടെങ്കിലും
യെസ്, സ്കാറ്റർ ചെയ്ത ബീം എവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ യെസ് ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റുന്നതാണ്, അത് അതിനെ ഡിറ്റക്ട് ചെയ്യും. ആൻഡ് അലോങ് വിത്ത് ദാറ്റ് ആരുണ്ടായിരിക്കും, ഒരു ഗാൽവനോമീറ്റർ ഉണ്ടായിരിക്കും. ഗാൽവനോമീറ്റർ എന്താണ്? യെസ്, കറണ്ട് സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കറണ്ടിന്റെ ഇതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗാൽവനോമീറ്ററും കൂടെ ഫിക്സ് ചെയ്യുന്നത്. ആരുടെ കൂടെ? മൂവബിൾ ഡിറ്റക്ടറിന്റെ കൂടെ. ഓക്കെ, അപ്പം ഇലക്ട്രോൺ ഗണ്ണ് വരെ നമ്മൾ പറഞ്ഞു, ക്ലിയർ ആണ്. ദെൻ നമ്മുടെ ഈ ഒരു നാരോ ഓപ്പണിങ്ങിലൂടെ ഇലക്ട്രോൺ ബീം ട്രാവൽ ചെയ്യുവാണ്. ട്രാവൽ ചെയ്തിട്ട് അതെന്ത് ചെയ്യും? നിക്കൽ ക്രിസ്റ്റലിൽ വന്ന് ഹിറ്റ് ചെയ്യും. ദെൻ അത് സ്കാറ്റർ ചെയ്യും. സ്കാറ്റർ ചെയ്ത് പോയിട്ടുള്ള ഇലക്ട്രോൺ ബീമിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂവബിൾ ഡിറ്റക്ടറാണ് യൂസ് ചെയ്യുന്നത്. അത് സർക്കുലർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? അത് മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അലോങ് വിത്ത് ദാറ്റ് ആരുണ്ട്? ഗാൽവനോമീറ്റർ ഉണ്ട് ടു റെക്കോർഡ് ദി കറണ്ട്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ എക്സ്പെരിമെന്റൽ സെറ്റപ്പ് എന്ന് പറയുന്നത്. സോ ബേസിക്കലി നമുക്കറിയാം ഈ വരുന്ന ഇലക്ട്രോൺ ബീമും അതുപോലെ തന്നെ സ്കാറ്റർ ചെയ്ത് പോകുന്ന ഇലക്ട്രോൺ ബീമും തമ്മിൽ ഒരു ആംഗിൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ദാറ്റ് ഈസ് തീറ്റ. ഓക്കെ, സോ നമ്മൾ ഈ നിക്കൽ ക്രിസ്റ്റലിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? യെസ്, തീറ്റ വിച്ച് ഇസ് ഈക്വൽ ടു 50 ഡിഗ്രി ആക്കുന്നു. ഓക്കെ, സോ ഈ ആംഗിൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തീറ്റ വിച്ച് ഇസ് ഈക്വൽ ടു 50 ഡിഗ്രി ആക്കുന്നു. ഓക്കെ, സോ 50 ഡിഗ്രി ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ അപ്ലൈ ചെയ്യുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചിലാണ്. ഓക്കെ, 44 വോൾട്ട് ടു 68 വോൾട്ടിലാണ് നമ്മൾ വോൾട്ടേജ് വാരി ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? വോൾട്ടേജ് നമ്മൾ വാരി ചെയ്യുന്ന വാല്യൂസ് എന്ന് പറയുന്നത് ഫ്രം 44 ടു 68 വോൾട്ട് ആണ്. ആൻഡ് ദെൻ നമുക്കറിയാം, നമുക്ക് വേവ് ലെങ്ത് ലാംഡ ഇസ് ഈക്വൽ ടു നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ഇക്വേഷൻ ആണിത്. ആൻഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഇൻറ്റൻസിറ്റിയും അതുപോലെ തന്നെ വോൾട്ടേജും, ഓക്കെ അല്ലേ, ഇൻറ്റൻസിറ്റിയും വോൾട്ടേജും നമ്മൾ ഒരു ഗ്രാഫ് പ്ലോട്ട് ചെയ്തപ്പം ഗ്രാഫ് കിട്ടിയത് ഇങ്ങനെയാണ്. ഓക്കെ, ഗ്രാഫ് കിട്ടിയത് ഇങ്ങനെയാണ്. ഈ ഒരു വോൾട്ടേജ് എന്ന് പറയുന്നത് 54 വോൾട്ട് ആണ്. ഓക്കെ, ആ വോൾട്ടേജ് പീക്ക് വരുന്ന ഇൻറ്റൻസിറ്റി പീക്ക് വരുന്നത് 54 വോൾട്ട് ആണ്. ക്ലിയർ? സോ നമ്മൾ എന്താ ചെയ്തത്? ആംഗിൾ എന്ത് ചെയ്തു? ആംഗിൾ എന്ന് പറയുന്നത് 50 ഡിഗ്രി ആക്കി. ആൻഡ് നമ്മൾ വാരി ചെയ്യുന്ന വോൾട്ടേജിന്റെ വാരിയേഷൻ വരുന്നത് 44 വോൾട്ട് ടു 68 വോൾട്ട് ആണ്. ആൻഡ് ദെൻ നമ്മൾ പറയുവാണ് ഇത് തമ്മിലുള്ള ഗ്രാഫ്. ഓക്കെ, ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? സ്കാറ്റർ ചെയ്തു പോയിട്ടുള്ള ബീമിന്റെ ഇന്റൻസിറ്റി നമ്മൾ റെക്കോർഡ് ചെയ്ത് നോക്കിയപ്പോൾ അല്ലെങ്കിൽ ഡിറ്റക്ട് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി 54 വോൾട്ടേജ് ആയ സമയത്ത് ഹൈ പീക്കാണ്, ഇന്റൻസിറ്റി പീക്ക് പോയിന്റിലാണ്. ഓക്കെ, ഇന്റൻസിറ്റി പീക്ക് പോയിന്റിലാണ്. ഇത് നമ്മൾ എവിടെയോ പഠിച്ചിട്ടുണ്ട്. എവിടെയാണ് നമ്മൾ പഠിച്ചത്? യെസ്, കൺസ്ട്രക്റ്റീവ് ഇൻഡഫറൻസ്. ഓക്കെ, എന്തുകൊണ്ടാണ് പീക്ക് വന്നത്? കൺസ്ട്രക്റ്റീവ് ഇൻഡഫറൻസ്. എന്തുകൊണ്ടാണ് പീക്ക് വന്നത്? മൈ ഡിയർ ഫിസിക്സ് വാരിയേഴ്സ് വേഗം പറയൂ. യെസ്, ഇറ്റ് ഈസ് കൺസ്ട്രക്റ്റീവ് ഇൻഡഫറൻസ്. വേവ് ആണ് ആ ഒരു പ്രോപ്പർട്ടി കാണിക്കുന്നത്. സോ നമ്മൾ ഇത്ര നേരം പറഞ്ഞത് പാർട്ടിക്കിളിനെ പറ്റിയിട്ടാണ്. അപ്പം പാർട്ടിക്കിൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കൺസ്ട്രക്റ്റീവ് ഇൻഡഫറൻസ് കാണിക്കുന്നത്? ഓക്കെ, സോ ദാറ്റ് മീൻസ് മാറ്ററിൽ എന്തുണ്ട്? ഒരു വേവ് ഉണ്ട്. ഓക്കെ, മാറ്റർ എന്ത് ചെയ്യുന്നുണ്ട്? വേവ് നേച്ചർ പ്രോസസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇന്റൻസിറ്റി മാക്സിമം ആയിട്ട് വന്നത്, പീക്ക് വാല്യൂവിൽ വന്നത്. ആൻഡ് ആ വോൾട്ടേജ് നമ്മൾ നോക്കിയപ്പോൾ 54 വോൾട്ട് എന്ന് നമുക്ക് കിട്ടി. ദാറ്റ് മീൻസ് ഇവിടെ കൺസ്ട്രക്റ്റീവ് ഇൻഡഫറൻസ് കാണിക്കുന്നുണ്ട്. കൺസ്ട്രക്റ്റീവ് ഇൻഡഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വേവ് നേച്ചർ ആണ്. ക്ലിയർ? യെസ്. അപ്പൊ നമുക്ക് മനസ്സിലായി ലാംഡ വിച്ച് ഇസ് ഈക്വൽ ടു 12.24 ഡിവൈഡഡ് ബൈ റൂട്ട് ബി ആംസ്ട്രോങ് ആണ്. അപ്പൊ നമുക്കറിയാം 12.24 ഡിവൈഡഡ് ബൈ ഇവിടെ പീക്ക് വന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് 54 ആണ്. സോ ഇത്രയും ആയിരിക്കും നമ്മുടെ വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, വേവ് ലെങ്ത് എന്ന് പറയുന്നത് ഇത്രയായിരിക്കും. ആൻഡ് അത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും 1.67 ആംസ്ട്രോങ് നമുക്ക് കിട്ടും. ഓക്കെ, യെസ്. ദെൻ ഇത് തിയററ്റിക്കലി ഒന്നൊരു വാല്യൂ ആണ്. ആൻഡ് പ്രാക്ടിക്കലി ബ്രാഗ്സ് ഇക്വേഷൻ എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. ദാറ്റ് ഈസ് ഇക്വേഷൻ ഇസ് 2d sin theta which is equal to n lambda. ഓക്കെ, സോ സപ്പോസ് നമ്മൾ n is equal to 1 എടുത്തിട്ടുണ്ടെങ്കിൽ 2d sin theta which is equal to lambda എന്ന് വരും. ഓക്കെ അല്ലേ? ആൻഡ് ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിക്കൽ പ്ലേറ്റിന്റെ ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, പ്ലേറ്റുകൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഡി എന്ന് പറയുന്നത്. ആൻഡ് നിക്കലിന്റെ കേസിൽ നമ്മൾ എടുക്കുന്നത് 0.91 ആണ്. ആൻഡ് സൈൻ തീറ്റ, ഓക്കെ, തീറ്റ എന്ന് പറയുന്നത് ഈ ആംഗിൾ അല്ല, ഈ ആംഗിൾ ആണ്. ഓക്കെ, ആംഗിൾ നമ്മൾ എടുക്കുന്നത് ഈ ഒരു ആംഗിൾ ആണ്. ലെറ്റ്സ് സേ ഫൈ എന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ആംഗിൾ ആയിരിക്കും ഇവിടെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്, വിച്ച് ഇസ് ഈക്വൽ ടു ലാംഡ. ഓക്കെ, സോ നമുക്കറിയാം ഇത്രയും. ഓക്കെ, ടോട്ടൽ വരുന്ന എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും. ഓക്കെ അല്ലേ? സോ ഇവിടെയും ഫൈ ആണ്, ഇവിടെയും ഫൈ ആണ്. സോ നമുക്ക് കിട്ടും 2 phi പ്ലസ് തീറ്റ വിച്ച് ഇസ് ഈക്വൽ ടു 180 ഡിഗ്രി.
Okay, yes. And theta എന്ന് പറയുന്നത് നമുക്കറിയാം which is equal to 50 degree ആണ്. അപ്പം 50 degree, sorry, 25 plus 50 degree which is equal to 180 degree. Okay അല്ലേ? Then നമ്മൾ 15 ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു. നമുക്കപ്പം 5 എന്ന് പറയുന്ന ആംഗിൾ എന്താ വരിക? 5 എന്ന് പറയുന്നത് നമുക്ക് 65 ഡിഗ്രി വരും. സോ 2D, D means 0.2 into 0.91 into sin 65 degree, which will be equal to 1.66 Armstrong. അങ്ങനെ തിയററ്റിക്കലിയും അതുപോലെ തന്നെ പ്രാക്ടിക്കലിയും നമ്മൾ മനസ്സിലാക്കി വേവ് ലെങ്ത് സെയിം ആണ് വരുന്നത്. പാർട്ടിക്കിൾ എന്ത് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മാറ്റർ എന്ത് ചെയ്യുന്നുണ്ട്? വേവ് നേച്ചർ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ക്ലിയർ? സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഈ ഒരു എക്സ്പെരിമെന്റിൽ പറയാനുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതിന് മുമ്പ് ഒരു ചെറിയ ക്വസ്റ്റ്യൻ ആണുള്ളത്. ക്വസ്റ്റ്യൻ വളരെ ഈസിയാണ്. ദാറ്റ് മീൻസ് ഇഫ് എൻ ഇലക്ട്രോൺ ആൻഡ് എ പ്രോട്ടോൺ ഹാവ് ദി സെയിം ഡി ബ്രോയി വേവ് ലെങ്ത്, ദെൻ കൈനറ്റിക് എനർജി ഓഫ് ദി ഇലക്ട്രോൺ. കൈനറ്റിക് എനർജി ഓഫ് ദി ഇലക്ട്രോൺ. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള ഡാറ്റ അനുസരിച്ചിട്ട് പ്രോട്ടോണിന്റെ വേവ് ലെങ്ത്തും ഡി ബ്രോയി വേവ് ലെങ്ത്തും ഇലക്ട്രോണിൻ്റെതും സെയിം ആണ്. ഓക്കെ, സെയിം ആണ്. നമുക്കറിയാം ലാംഡ വിച്ച് ഇസ് ഈക്വൽ ടു h by mpvp which is equal to h divided by meve. Clear? So then ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എച്ചും എച്ചും ക്യാൻസൽ ആയി പോവും. Then ve by vp which is equal to mp by me. നമുക്കറിയാം മാസ് ഓഫ് പ്രോട്ടോൺ ആണ് വലുത് അല്ലെ? മാസ് ഓഫ് പ്രോട്ടോൺ ആണ് മാസ് ഓഫ് ഇലക്ട്രോണിനെക്കാട്ടിലും വലുത്. അങ്ങനെയാണെങ്കിൽ എം പി ബൈ എം ഇ എന്ന് പറയുന്ന വാല്യൂ ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും അല്ലെ? അങ്ങനെയാണെങ്കിൽ വിഇ ബൈ വി പി എന്ന് പറയുന്ന വാല്യൂ എന്തായിരിക്കും? ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും അല്ലെ? ദാറ്റ് ഷോസ് വിഇ ഈസ് ഗ്രേറ്റർ ദാൻ വി പി അല്ലെ? വിഇ ബൈ വി പി വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ 1. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം വി ഈസ് ഗ്രേറ്റർ ദാൻ വി പി. ക്ലിയർ? യെസ്. ഇനി അപ്പൊ നമുക്ക് കിട്ടി വെലോസിറ്റി എന്ന് പറയുന്നത് എന്താണ്? വെലോസിറ്റി എന്ന് പറയുന്നത് ഇലക്ട്രോണിന്റെ ആണ് കൂടുതൽ. അതുപോലെ തന്നെ പ്രോട്ടോണിന്റെ വെലോസിറ്റി എന്ന് പറയുന്നത് ഇലക്ട്രോണിനെക്കാട്ടിലും കുറവാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൈനറ്റിക് എനർജി. കൈനറ്റിക് എനർജി ഓഫ് ഇലക്ട്രോൺ ഞാൻ കെ ഇ എന്ന് റെപ്രസെന്റ് ചെയ്യുവാണ്. വിച്ച് ഇസ് ഈക്വൽ ടു ഹാഫ് MEVE square. Okay, then kinetic energy of proton which is equal to half MPVP square. ഇതിന് ഞാൻ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്ത് എഴുതുവാണ്. ദാറ്റ് ഈസ് half MEVE into VE which is also denote that 1/2 MEVE square. ഇവിടെ ഞാൻ സെയിം മോഡിഫിക്കേഷൻ ചെയ്യാണ്. half MPVP into VP. Okay, then MP by VP. Okay, MP by VP, lambda P which is equal to, okay, lambda P which is equal to H by MP VP. അല്ലേ? സോ ഇവിടെ നിന്ന് എനിക്ക് എന്ത് കിട്ടണം? MP VP യുടെ വാല്യൂ കിട്ടണം. അപ്പൊ എന്തായിരിക്കും അത്? ലാംഡ H by lambda P which is equal to MP VP. ഓക്കെ, സോ ഇവിടെ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? ആ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. ദാറ്റ് ഈസ് 1/2. ഇവിടെ ഇലക്ട്രോണിന്റെ കേസ് സെയിം ആയിരിക്കും. ഇതുപോലെ തന്നെ ആയിരിക്കും ഇലക്ട്രോണിന്റെയും വരുന്നത്. ദാറ്റ് ഈസ് H by lambda E which is equal to MEVE. Okay, so 1/2 H by lambda E VE. Okay, സെയിം ഇവിടെയും വരും 1/2 H by lambda P VP. Okay, സോ നമുക്കറിയാം ഇവിടെ നമുക്ക് കൈനറ്റിക് എനർജി ആണ്, ഇവിടെ കൈനറ്റിക് എനർജി ഓഫ് ഇലക്ട്രോൺ ആണ്, ഇവിടെ കൈനറ്റിക് എനർജി ഓഫ് പ്രോട്ടോൺ ആണ്. ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? ലാംഡ ഇന് ഒരു സൈഡിലോട്ട് ആക്കുക. അതായത് ലാംഡ ഇ വിച്ച് വിൽ ബി ഈക്വൽ ടു, ഞാൻ കൈനറ്റിക് എനർജിനെ ഇങ്ങോട്ട് കൊണ്ടിരുന്നു. ദാറ്റ് മീൻസ് 1/2 H by കൈനറ്റിക് എനർജി ഓഫ് ഇലക്ട്രോൺ ഇൻടു VE. ഇവിടെ നോക്കി, ലാംഡ പി വിച്ച് വിൽ ബി ഈക്വൽ ടു 1/2 H by KP VP. ക്ലിയർ? ഡൗട്ടിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സിമ്പിൾ ആയിട്ട് നമ്മൾ ഒന്ന് റീഅറേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. ദെൻ നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഓക്കെ, സോ ലാംഡ ഇ ആൻഡ് ലാംഡ പി എന്ന് പറയുന്നത് ഈക്വൽ ആണെന്ന് നമുക്ക് അറിയാം. ഓക്കെ, ക്വസ്റ്റനിൽ നമുക്ക് തന്നിട്ടുണ്ട് ലാംഡ ഇ വിച്ച് ഇസ് ഈക്വൽ ടു ലാംഡ പി. ഇത് നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. 1/2
h by ke ve which is equal to 1 by 2 h by kp vp. Clear? So ഇവിടെ നോക്കുമ്പോൾ 1 by 2 ക്യാൻസൽ ആയിപ്പോയി, എച്ചും ക്യാൻസൽ ആയിപ്പോയി. റെസ്റ്റ് ഉള്ളത് ദാറ്റ് ഈസ് VE by KE which is equal to VP by KP. Clear? ഇനി ജസ്റ്റ് അതിനൊന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാം നമുക്ക്. ദാറ്റ് ഈസ് VE by VP which is equal to KE by KP. ഓക്കെ അല്ലേ? സോ നമുക്കറിയാം VE by VP. ഓക്കെ, VE by VP എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 1 ആണ്. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? KE by KP എന്തായിരിക്കും? ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും. Which means kinetic energy of electron is greater than kinetic energy of proton. ഓക്കെ, സോ കാണുമ്പോൾ ഭയങ്കര എന്തൊക്കെയായിട്ട് തോന്നും. ഒന്നുമില്ല, നമ്മൾ ആദ്യം എന്താ ചെയ്തത്? നമുക്ക് കിട്ടിയ ഡാറ്റ ദാറ്റ് ഈസ് wavelength of proton which is equal to wavelength of electron. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്തു? അതിൽ നിന്ന് വെലോസിറ്റി ഓഫ് ഇലക്ട്രോൺ വെലോസിറ്റി ഓഫ് പ്രോട്ടോണിനെക്കാട്ടിലും വലുതാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്തു. ഈസി ആയിട്ട് നമ്മൾ പ്രൂവ് ചെയ്തു. ദെൻ നെക്സ്റ്റ് നമ്മൾ കൈനറ്റിക് എനർജി എടുത്തു. കൈനറ്റിക് എനർജിയിൽ നമ്മൾ MV എന്നുള്ളതിന് നമ്മൾ ഇൻ ടേംസ് ഓഫ് ലാംഡ ചെയ്തു. ദെൻ ലാംഡാനെ നമ്മൾ ഒരു സൈഡിലോട്ട് കൊണ്ടുവന്നു. കാരണം നമുക്ക് അറിയാവുന്ന ഒരു ഇതെന്ന് പറയുന്നത് ലാംഡ E which is equal to ലാംഡ P ആണ്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലാംഡ Eയും ലാംഡ Pയും ഒരു സൈഡിലോട്ട് കൊണ്ടുവന്നു, ബാക്കി എല്ലാ അപ്പുറത്തോട്ട് കൊണ്ടുവന്നു, ഇക്വേറ്റ് ചെയ്തു. ഇക്വേറ്റ് ചെയ്തപ്പം നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്ത് കളയാവുന്ന എല്ലാ സംഭവം നമ്മൾ ക്യാൻസൽ ചെയ്ത് കളഞ്ഞ് നമുക്ക് ഫൈനലി ഈ റിസൾട്ട് കിട്ടി. ദെൻ ഒന്ന് റീഅറേഞ്ച് ചെയ്തു, നമ്മൾ സെയിം ഈ റിസൾട്ടിലോട്ട് വന്നു. ഓക്കെ, സോ അത് നമ്മൾ അപ്ലൈ ചെയ്തു. ദെൻ നമുക്ക് കിട്ടി കൈനറ്റിക് എനർജി ഓഫ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് കൈനറ്റിക് എനർജി ഓഫ് പ്രോട്ടോണിനെക്കാട്ടിലും വലുതായിരിക്കും. ക്ലിയർ? യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പഠിക്കാനുള്ളത്. ഇനി നെക്സ്റ്റ് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പഠിച്ച കാര്യങ്ങൾ തൊട്ട് നമ്മളൊന്ന് പറയാൻ പോവാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, the minimum energy needed to emit an electron from the surface of a matter which is equal to work function. ഓക്കെ, നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഫൈ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, ഓക്കെ അല്ലേ? സോ ഈ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്യൂട്ടബിൾ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഒരു സ്യൂട്ടബിൾ എനർജിയിൽ റേഡിയേഷൻ വരുമ്പം അവിടെയുള്ള ആ റേഡിയേഷനിലുള്ള പാർട്ടിക്കിൾ എന്ത് ചെയ്യും? ഇലക്ട്രോണുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടാണ് ഇലക്ട്രോണിനെ പിടിച്ച് പുറത്താക്കുന്നത്. ഓക്കെ, ദാറ്റ് ഈസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ദെൻ നമ്മൾ പറഞ്ഞു യെസ്, മിനിമം എനർജി എന്ന് പറയുന്നത് വർക്ക് ഫംഗ്ഷൻ ആണ്. ദെൻ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഇസ് ദ ഫിനോമിനൻ ഓഫ് എമിഷൻ ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ദെൻ യെസ്, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്താ നടക്കുന്നത്? ലൈറ്റ് എനർജീനെ നമ്മൾ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ആൻഡ് അവിടെ എന്താണ്? യെസ്, ഇറ്റ് ഫോളോസ് കൺസർവേഷൻ ഓഫ് എനർജി. ദ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഇസ് എൻ ഇൻസ്റ്റന്റേനിയസ് പ്രോസസ് ആൻഡ് possess certain special features. ഓക്കെ, സോ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ഫസ്റ്റ് ടോപ്പിക് ആണ് നമ്മളിപ്പോൾ പറഞ്ഞത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്, വർക്ക് ഫംഗ്ഷൻ. അതുപോലെ തന്നെ യെസ്, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്നത് കൺസർവേഷൻ ഓഫ് എനർജി ഫോളോ ചെയ്യുന്നുണ്ട്. സോ യെസ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്, പഠിച്ചു കഴിഞ്ഞത് നമ്മൾ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് യെസ്, ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞു റേഡിയേഷൻ വരുന്നു, ഇലക്ട്രോൺസ് എമിറ്റ് ആവുന്നു. ഫോട്ടോ ഇലക്ട്രോൺസ് എന്നാണ് നമ്മൾ ആ എമിറ്റ് ചെയ്തിട്ടുള്ള ഇലക്ട്രോൺസിനെ പറയുന്നത്. ആ ഇലക്ട്രോൺസിന്റെ ഫ്ലോ കാരണം എന്തുണ്ടാവുന്നുണ്ട്? ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഉണ്ടാവുന്നുണ്ട്. ആൻഡ് വിച്ച് ഡിപ്പെൻഡ്സ് അപ്പോൺ of course intensity. നമ്മൾ പറഞ്ഞു ഇന്റൻസിറ്റി ഓഫ് ലൈറ്റ് കൂടുതലാണെങ്കിലാണ് നമ്പർ ഓഫ് ഫോട്ടോൺസ് കൂടുള്ളൂ. നമ്പർ ഓഫ് ഫോട്ടോൺസ് കൂടിയാലാണ് നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് കൂടുള്ളൂ. ദെൻ അങ്ങനെയാണെങ്കിൽ മാത്രമാണ് കറണ്ട് കൂടത്തുള്ളൂ. ദെൻ ദ പൊട്ടൻഷ്യൽ ഡിഫറൻസ് അപ്ലൈഡ് ബിറ്റ്വീൻ ദ ടു ഇലക്ട്രോഡ്സ്. ഓക്കെ, ആ രണ്ട് മെറ്റൽ പ്ലേറ്റ്സ് നമ്മൾ പറഞ്ഞു, എമിറ്റർ പ്ലേറ്റും അതുപോലെ തന്നെ കളക്ടർ പ്ലേറ്റും. അതിനിടയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന പൊട്ടൻഷ്യലിനെ ഇതെന്ത് ചെയ്യുന്നുണ്ട്? ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഡെഫിനറ്റ്ലി നമ്മുടെ എമിറ്റർ പ്ലേറ്റിന്റെ നേച്ചർ അനുസരിച്ചിട്ടായിരിക്കും യെസ് ഇവിടെയുള്ള കറണ്ട് പ്രൊഡ്യൂസ് ആവുന്നത് അല്ലെങ്കിൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എമിറ്റ് ആവുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഫോട്ടോ കറണ്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ആൻഡ് ദെൻ യെസ്, സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ V0 എന്ന് പറയുന്നത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫ്രീക്വൻസി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ. നമ്മൾ ഇന്നലെ പ്രൂവ് ചെയ്തൊരു കാര്യമാണ്. ഫ്രീക്വൻസി ഓഫ് റേഡിയേഷൻ എന്ന് പറയുന്നത് എന്തിന് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്? യെസ്, നമ്മുടെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഫ്രീക്വൻസി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എമിറ്റർ പ്ലേറ്റിന്റെ ഇതിനെയും പൊട്ടൻഷ്യൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഇലക്ട്രോൺസിന്റെ ഫ്ലോ ആണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഫിക്സ് ചെയ്യുന്നത്. സോ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഈ ഇലക്ട്രോൺസ് പോകാനായിട്ടുള്ള കാരണം ആരൊക്കെയാണ്? ഫ്രീക്വൻസി ഓഫ് ലൈറ്റും അതുപോലെ തന്നെ ആ സ്പീഡ്. ഓക്കെ, ഫ്രീക്വൻസി കൂടാന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടുന്ന് എമിറ്റ് ആവുന്ന ഫോട്ടോ ഇലക്ട്രോൺസിന്റെ സ്പീഡ് കൂടുകയാണ്. സോ യെസ്, അപ്പം സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഈ രണ്ട് ഫാക്ടേഴ്സിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
And for a given frequency of incident light, it is depend upon its intensity. Okay, then the stopping potential is directly related to the maximum kinetic energy of the electrons emitted. Okay, yes. Then നമ്മൾ പറഞ്ഞു maximum kinetic energy which will be equal to EV0. V0 is the stopping potential. Okay, yes. ഇനി നെക്സ്റ്റ് പറയുന്നത് threshold frequency. ഓക്കെ, ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്താണ്? യെസ്, അതൊരു മിനിമം ഫ്രീക്വൻസി ആണ്. ഫോട്ടോ ഇലക്ട്രോൺസ് ജനറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മിനിമം ഫ്രീക്വൻസിനെ നമ്മൾ പറയുന്ന പേരാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. ഇനി നെക്സ്റ്റ് ഐൻസ്റ്റീൻസ് ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ നമ്മൾ പഠിച്ചു. ആൻഡ് റേഡിയേഷൻ 2 നേച്ചർ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു. ആൻഡ് യെസ്, ഡി ബ്രോയി ആട്രിബ്യൂട്ട് എ വേവ് ലൈക്ക് ക്യാരക്ടർ ടു മാറ്റർ, അത് നമ്മൾ ഇപ്പോൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ദ വേവ്സ് അസോസിയേറ്റഡ് വിത്ത് ദ മൂവിങ് മെറ്റീരിയൽ. ഓക്കെ, യെസ്, നമ്മുടെ മാറ്ററിലുള്ള ഈ വേവ് നേച്ചർ കാണിക്കുന്ന ഇതിന് നമ്മൾ പറയുന്ന പേരാണ്, യെസ്, പ്രോസസ് ചെയ്യുന്ന വേവിനെ നമ്മൾ പറയുന്ന പേരാണ് മാറ്റർ വേവ് അല്ലെങ്കിൽ ഡി ബ്രോയി വേവ്സ്. ഓക്കെ അല്ലേ? സോ യെസ്, ഡേവിസൺ ആൻഡ് ജെർമർ എക്സ്പെരിമെന്റിൽ എന്താ പ്രൂവ് ചെയ്തത്? ഇലക്ട്രോൺ ഡിഫ്രാക്ഷൻ വഴി ഇലക്ട്രോൺസിന് എന്തുണ്ടെന്ന് പ്രൂവ് ചെയ്തു? യെസ്, വേവ് നേച്ചർ ഉണ്ടെന്ന് പ്രൂവ് ചെയ്തു. കാരണം എന്താണ്? യെസ്, അവിടെ നമ്മൾ കൺസ്ട്രക്റ്റീവ് ഇന്റർഫറൻസ് കണ്ടു. ആൻഡ് നമ്മൾ കിട്ടിയ വേവ് ലെങ്ത് എന്ന് പറയുന്നത് തിയററ്റിക്കലി ആൻഡ് പ്രാക്ടിക്കലി നമ്മൾ കണ്ടുപിടിച്ചു അതിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത്. സോ യെസ്, അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ ഈ QR കോഡ് സ്കാൻ ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. അതർവൈസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടായിരിക്കും. ആ ലിങ്ക് യൂസ് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കയറാൻ പറ്റും. ആൻഡ് ഓഫ് കോഴ്സ് അതിൻ്റെ കൂടെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമ്മുടെ ചാനലിൻ്റെ ഈ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്. സോ യെസ്, മൈ ഡിയർ ഫിസിക്സ് വാരിയേഴ്സ്, നിങ്ങൾ ആ ഒരു ഡ്യൂട്ടി, ആ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. ആൻഡ് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഈ ചാപ്റ്ററിൽ ഉണ്ടെങ്കിൽ വേഗം തന്നെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. വൈകാതെ തന്നെ ഞാൻ റിപ്ലൈ തരും. ആരും പേടിക്കേണ്ട, ആരും ടെൻഷൻ അടിക്കേണ്ട. ഓക്കെ, സോ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പം അത് നിങ്ങൾ ആ വീഡിയോസ് കാണുന്നുണ്ട്, നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആണ് എന്നാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മെൻഷൻ ചെയ്യുക. ഈ ഒരു ഭാഗം എനിക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇതൊന്നുകൂടെ എടുക്കണം എന്നുള്ളത് മെൻഷൻ ചെയ്യുക. അതർവൈസ് നിങ്ങൾക്ക് ക്ലാസ് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആണ്. സോ യെസ് ഗൈസ്, അപ്പം ഇന്നത്തെ സെഷൻ നമ്മൾക്ക് യെസ് ഓക്കെ, അപ്പം ഇന്നത്തെ സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. സോ യെസ് ഗൈസ്, ബൈ ബൈ. അടുത്ത സെഷനിൽ അടുത്ത പുതിയ ചാപ്റ്ററായിട്ട് നമുക്ക് പിന്നെ മീറ്റ് ചെയ്യാം. ബൈ ബൈ, താങ്ക് യു സോ മച്ച്.